Hello friends, welcome to Friendly PSC. എൻ്റെ പേര് ആര്യ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇംഗ്ലീഷിലെ ആനിമൽ സൗണ്ട് എന്നൊരു ഭാഗമാണ് പഠിക്കുന്നത്. മൃഗങ്ങളുടെ കരച്ചിൽ. അപ്പോൾ ആദ്യത്തേതാണ് പൂച്ച. മ്യോ, മ്യൂസ്, ഫർ, ക്യാറ്റ് ഓർ വോൾ. ഈ 4 കരച്ചിലും പൂച്ച ഉണ്ടാക്കുന്നതാണ് ക്യാറ്റ്. അപ്പോൾ സാധാരണ നമ്മളെ കാണുമ്പോൾ നോർമൽ ഇരിക്കുന്ന ഒരു പൂച്ച എങ്ങനെയാ പറയുന്നത്? അല്ലേ? ഇപ്പം നമ്മളുടെ കയ്യിൽ വല്ല മീൻ പൊതി ഉണ്ടെങ്കിൽ പൂച്ച എങ്ങനെയായിരിക്കും? അപ്പോൾ മീനൊക്കെ കാണിച്ചു കഴിയുമ്പോൾ പൂച്ചയ്ക്ക് പിന്നെ അങ്ങ് നമ്മളോട് ഭയങ്കര സ്നേഹമാവും. പൂച്ചയ്ക്ക് സ്നേഹമാവുമ്പോൾ പൂച്ച പുറപ്പെടുവിക്കുന്ന സൗണ്ടാണ് ഒരു കുറുങ്ങൽ സൗണ്ട്. ഒരു കുറുങ്ങുന്നത് നിങ്ങൾ ഇനി ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പോൾ പൂച്ച സ്നേഹം കാണിക്കാൻ നമ്മളോട് കുറുങ്ങൽ സൗണ്ട് കാണിച്ച്. ശത്രുപൂച്ച വരുമ്പോൾ നമ്മുടെ പൂച്ച എങ്ങനെയാ പറയുന്നത്? അപ്പോൾ ആ സൗണ്ടിനെയാണ് നമ്മൾ എന്താ പറയുക? ക്യാറ്റ് വോൾ എന്ന് പറയാം. അപ്പോൾ പൂച്ച 4 ശബ്ദം ഉണ്ടാക്കിയത് നമ്മൾ പഠിച്ചു. മ്യൂ, മ്യൂ, ഫുർ, ക്യാറ്റ് വോൾ.